Police Association Mun Samstana Bharavahil Kedre, Vigilance Annuation, Dandarthi Nali Mudel, Dandarthi Padununu Vareula Kanakal, Kramaked under the Arubichana, Ipol, Annuation Athena, Uttaravitrik in the Kudal Vivangal Maikaji, Dinakar Chirunda, Dinakar Idletum Stradhem, I wish him in the Varina, the Ipol Nadakana, Ivishetil than an Alamate Annuation Mana. Idin Munbanana, the Moon Annuation Angalilum, Ipar in the Arubate, Sadigrik in the Yadru Telugal Mila and the Kandatel. Endana Vivangal. Somi Kerala Police Association, the Mun Sampana Bharavahila, CR Biju, CT Baburaj, KK Jos, Enur Kriana Vigilance Case Repetition there. Kerala Police Association, the Randarithma, the Landarithi Padana Rila Kanakali, Kramaked under N. Arubichunana, equal Annuishnapina Utra Vitrikin there. And either Malamate Annuishnamana and Nuludana Etum, the Sagara Maya Vasuda, Karinya Moon Annuishnangalum, Uru Kramakadum Kantapan, Karinir Nulla, Randarithi Padana Vigilance Annuishnam Marathanamana. Police Association, Malayalam President, GR Ajit Sarkar, and Avisha Pudagin, Vigilance Annuation, Sarkar Uttar Pudagin Chidu, Death Local Fund Audit with Hagate Kunda Vigilance Audit Jayiki in Chidruno, Kandaki Padanara January, Vigilance Director, Local Fund Audit with Hagam, report on the Lugin Chidu, he reported Urukramakur and Ramai Chundakanichilla and Dana Vasta, Annuation of Ausani Pikinaman, Maradesham, Malagirno, and I'll equal Windum case at the Tunda, Mun Sanspana Parawahi Raya, CR Biju. CT Baburaj KK Jos and the Annuation Marathana I pulled Vigilance Sarkar Tirumani Chirikinada. So, Pavigamayim is within a pinil, Vecta Maya Rastriya Mana, and Nulana Vecta Magana Karanam. If for Nelevele President GR Ajitinadre, Velia Arobangal, Archabangal Uyano Nirikinu, Sarida Nair, Solar Case of my Bentapa Dunda, Sarida Nair, Ijibu election Duba, GR Ajitin Nalgi Tunda, and the Solar Commissional Murinal Girik in the Pashatalam. Other my Bentapatu under CR Bijune Ulpade Ula Alagle, Solar Commission, Visteriki Game Chidunu, Nerte, Sarada Nekarium, Solar Commission of Velapatirunu, other Vishnam Single People TV Nerte Porto would gain Chidunu. If all Jarli the Marakinu and the Hagamai to Gudivanam, either at Urunikam, GR Ajitun, Ulpade or Narathana in the Varanakanan, either Kevanam, Rastri Maitlan Ekam item Namakina Kanadivim, Ajitinadre, Nedavati Arobangalam, Archabangalam, Uyran Vandatum. Nadabad Sivirikan, Abhindra Vagupa Taya Ratla, and Malavasa would another Kunda. Ajit, Uru Mada Jadi Sankarni would a Harawahi Gudiana, Service Lirike, Police Udioga Sarga, Service Lirike, Atheratil, Jadi Sankarna, Harawahi to Maikan, Padilla, Indirikiana, Itheratil, Indirike, Ada, Itheratil, Rastriya Mainikam, Ipol Narasmuda, and Ulu Matu Vasuiana. Within Ajitin the Repala, Annuishnangal Nadathiyittum, Nadabad Sivirikan, Sarkar, Taya Ragnilla, and Mula. ഒരു നിലപാട് എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട് സോമി ഇപ്പോൾ പോലീസ് അസോസിയേഷൻ മുൻ നേതാവ് സിആർ ബിജു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് ബിജു ഇത്തരത്തിൽ വിജിലൻസ് നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ യാതൊരു തെളിവുകളും ഇല്ലെന്ന് കണ്ടെത്തിയിട്ടും ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുന്നത് എങ്ങനെയാണ് താങ്കൾ ഇതിനെ നോക്കി കാണുന്നത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ രണ്ട് അന്വേഷണം നടത്തിയിട്ടും ഒന്നും കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ ഉത്തരവിലൂടെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു ആ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസത്തിൽ വിജിലൻസ് ഡയറക്ടർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ ഇത്തരത്തിൽ യാതൊരു ക്രമക്കേടും ഇല്ല എന്നുള്ള കൃത്യമായ റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത് ആ റിപ്പോർട്ടിനെ പരിശോധിച്ചാണ് ഇപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് ഇതൊരു സർവീസ് സംഘടനയുടെ കണക്കാണ് ഒരു വ്യക്തികൾ കൈകാര്യം ചെയ്യുന്ന കണക്കല്ല ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ആ സർവീസ് സെന്ററുടെ കണക്കുകൾ കൃത്യമായിട്ട് എല്ലാ മാസവും കൂടാറുണ്ടായിരുന്ന സംഘടനയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗീകരിക്കുകയും സംഘടനയ്ക്കുള്ള ഭരണഘടനാ പ്രകാരം പരമാധികാരമായിട്ടുള്ള ജനറൽ ബോഡി എല്ലാ വർഷവും കൂടുകയും കണക്കുകൾ ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ആ കണക്കുകളുടെ നിയമപരമായ സാധുത എന്ന് പറഞ്ഞാൽ ആ ഫണ്ട് ചെലവഴിക്കുന്ന സംഘടനാ കമ്മിറ്റി അംഗീകരിക്കലാണ് അതടക്കം കൃത്യമായി നടന്ന ഒരു സാധനത്തെയാണ് അടിസ്ഥാനരഹിതമായി ജീവനക്കാരെ പൊതുസമൂഹത്തിന് മുമ്പിൽ പോലീസ് അസോസിയേഷന്റെ മുൻ ഭാരവാഹികൾ അപകീർത്തിപ്പെടുന്ന രീതിയിൽ അന്യായമായ ഒരു കേസ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായും ഇതിനെ നിയമപരമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഏതറ്റം വരെ പോയാലും ഇതിന്റെ വസ്തുത പുതുത്തുകൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തും എന്ന് തന്നെയാണ് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത് താങ്കൾ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്ക് എതിരെയാണ് ഇപ്പോൾ വീണ്ടും വിജിലൻസ് അന്വേഷണം വന്നിരിക്കുന്നത് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമെന്ന് പറയുന്നത് മൂന്ന് അന്വേഷണങ്ങളിലും ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന തെളിയിക്കുന്ന രീതിയിലുള്ള യാതൊരു തെളിവുകളും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നാലാമതും ഇത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തായിരിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്
സ്വാഭാവികമായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നത് നിലവിലുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി ചുമതല വഹിക്കുന്ന ശ്രീ ജി ആർ അജിത്തിനെതിരെ സോളാർ കമ്മീഷനിൽ ശ്രീമതി സരിത എസ്നാർ കൊടുത്ത മൊഴിയിൽ 20 ലക്ഷം രൂപ അജിത്ത് കൈപ്പറ്റി എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിലും പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലും സജീവ ചർച്ചയിലേക്ക് ഉയർന്നു വന്നപ്പോ അതിന് ഒരു മറയിടാൻ വേണ്ടിയായിരിക്കണം ബോധപൂർവം അന്യായമായ ഇത്തരം കേസിന് നീക്കം നടത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും വിജിലൻസ് ഇപ്പൊ FIR ഇട്ട് കേസെടുത്തിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ വിജിലൻസ് തന്നെ നടത്തിയ അന്വേഷണത്തിൽ ആ അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടറുടെ ഓഫീസിലുണ്ട്. ഞാൻ വിവരാവകാശ പ്രകാരം ചോദിച്ചിട്ടുണ്ട്, തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഇത്തരത്തിൽ യാതൊരു അലിഗേഷനും ചൂണ്ടിക്കാണിക്കാതെ ഇതിന്റെ തുടർ നടപടികൾ ഇവിടെ അവസാനിപ്പിക്കണമെന്ന റിപ്പോർട്ട് കൊടുത്തതിനെയാണ് വിജിലൻസിന്റെ ലീഗൽ അഡ്വൈസറെ കൊണ്ട് ലീഗൽ ഒപ്പീനിയൻ തേടുകയും വിജിലൻസിന്റെ ലീഗൽ അഡ്വൈസർ അതേ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിച്ചതിന് ശേഷം വക്കം ശശീന്ദ്രൻ എന്ന് പറയുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ചുമതല വഹിക്കുന്ന വിജിലൻസിന്റെ വക്കീലിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് അന്യായമായി ഒരു FIR രജിസ്റ്റർ ചെയ്യാനുള്ള സാങ്ഷൻ എഴുതി വാങ്ങിച്ചതിന് ശേഷം ഇപ്പോൾ FIR രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഒരു നിയമ പോരാട്ടത്തിന്റെ പാതയിൽ തന്നെയാണ് ഞങ്ങൾ ഇത് തെളിയിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തീർച്ചയായും പോലീസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ജി ആർ അജിത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനായി രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്ന് തന്നെയാണ് താങ്കൾ വിലയിരുത്തുന്നത്. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രേരിതമെന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായും നിങ്ങൾക്കത് വിലയിരുത്താൻ കഴിയും. നിലവിലുള്ള സംഘടനാ നേതൃത്വത്തിനുണ്ടായ അപജയം സമൂഹ മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അവരുടെ മാനം സംരക്ഷിക്കാൻ വേണ്ടി ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന ഒരു അന്യായമായ നടപടിയാണ് ഇത്. തീർച്ചയായും മേൽക്കോടതികളിലടക്കം നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. വിജിലൻസ് ജഡ്ജി അടക്കം ഇതിന്റെ രേഖകൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുക തന്നെ ചെയ്യും. ഇതിനെതിരെ ഏത് തരത്തിലുള്ള ഒരു നടപടികളുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങൾ അടക്കമുള്ളവർ തീരുമാനിച്ചിരിക്കുന്നത്? ഈ നടന്ന മൂന്ന് അന്വേഷണങ്ങളും തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമവിരുദ്ധമായ അന്വേഷണമാണ് നടന്നത്. ഒരു സർവീസ് സംഘടനയുടെ കണക്ക് കൈകാര്യം ചെയ്യുന്നത് അതാത് സമയത്തുള്ള സംഘടനാ കമ്മിറ്റികളാണ്. എന്നിട്ട് പോലും അന്യായമായി മൂന്ന് അന്വേഷണം നടന്നപ്പോഴും ഞങ്ങൾ ആ അന്വേഷണത്തെ തടയുവാനോ അതിനെതിരെ കോടതിയിൽ പോകാനോ തയ്യാറായില്ല. കാരണം അതിന്റെ സുതാര്യത എല്ലാവർക്കും അന്വേഷിച്ച് ബോധ്യപ്പെട്ടോട്ടെ എന്നാണ് കരുതിയത്. ഇപ്പോൾ തീർച്ചയായിട്ടും FIR രജിസ്റ്റർ ചെയ്ത് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ എന്തിനാണ് പിന്നെ ഒരു സർവീസ് സംഘടന, ആ ഒരു സർവീസ് സംഘടനയെ ജീവനക്കാരായി തെരഞ്ഞെടുക്കപ്പെടുന്ന സംഘടനാ കമ്മിറ്റി എന്തിനാണ്? ആ കമ്മിറ്റി കൃത്യമായി മാസം തോറും കൂടുന്ന കമ്മിറ്റി അംഗീകരിക്കുകയും സംഘടനയുടെ മിനിറ്റ്സ് ബുക്കിൽ കൃത്യമായി വരവ് ചെലവ് കണക്ക് ആ കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിച്ചതായി രേഖപ്പെടുത്തുകയും എല്ലാ വർഷവും നടക്കുന്ന സംഘടനയുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിൽ പ്രിന്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുകയും അത് കൃത്യമായി ജീവനക്കാർ അംഗീകരിക്കുകയും ചെയ്ത കണക്കാണ്. ആ കണക്ക് അതിനപ്പുറം ആരാണ് അംഗീകരിക്കേണ്ടത്? 2004 എന്ന് പറയുമ്പോൾ 12 വർഷം മുമ്പുള്ള കണക്കാണ്. ആ കണക്കുകളാണ് ഇപ്പോൾ എടുത്തൊരു പോസ്റ്റ്മോർട്ടം നടത്തുന്ന സാഹചര്യം വന്നിട്ടുള്ളത്. അതിന്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണെന്നും അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്നും അത് നോക്കുന്ന നിങ്ങൾക്കെല്ലാം ബോധ്യപ്പെടും. തീർച്ചയായും വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ ഇതിന്റെ പിന്നിലെ ഗൂഢാലോചനയും അതുപോലെ തന്നെ ഇതിന്റെ പിന്നിലെ പ്രേരണ എന്താണെന്നും എല്ലാം തന്നെ ജനങ്ങൾക്കും എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ചില തെളിവുകൾ അടക്കം ഞാൻ സമീപ ദിവസം പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് തീർച്ചയായും മാധ്യമങ്ങൾക്ക് അതിന്റെ പകർപ്പ് ഞാൻ നൽകുക തന്നെ ചെയ്യും. അതോടുകൂടി ഇതിന്റെ പിന്നിൽ നടക്കുന്ന കളികൾ എന്താണെന്ന് എല്ലാ ജനങ്ങൾക്കും ബോധ്യപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കും. വളരെയധികം നന്ദി CR ബിജു. അവസരത്തിൽ പ്രതികരിച്ചതിന് പോലീസ് അസോസിയേഷൻ മുൻ സംസ്ഥാന ഭാരവാഹികൾക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ വിഷയം ഈ വിഷയത്തിൽ തന്നെ ഇതിനു മുൻപ് 3 പ്രാവശ്യം വിജിലൻസ് അന്വേഷണം നടത്തിയിട്ടും ആരോപണത്തിന് സാധൂകരിക്കുന്ന യാതൊരു തെളിവുകളും കണ്ടെത്തിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ 4-ാമത്തെ തവണയാണ് വിജിലൻസ് അന്വേഷണം നടത്താൻ ഒരുങ്ങുന്നത്. KG ദിനകരാണ് വിവരങ്ങൾ നൽകിയത്.